കഴിഞ്ഞ ദിവസമാണ് കെ സി റോസക്കുട്ടി പാർട്ടി വിടുകയും ഇടതിനൊപ്പം ചേരുകയും ചെയ്തത്. അവരിന്ന് മാനന്തവാടിയിൽ എൽ ഡി എഫിന്റെ വേദിയിലേക്ക് എത്തുന്നുണ്ട്. ഷാജഹാൻ വിവരങ്ങളുമായി ചേരുന്നു. ഷാജഹാൻ, ഇപ്പോൾ ഐ സി ബാലകൃഷ്ണനോട് ഷാജഹാൻ തന്നെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പുറമേക്ക് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ റോസക്കുട്ടി ഒന്നാമത്തെ ആളല്ല അവിടെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ആൾ. വലിയ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുറമേക്ക് പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസത്തിന് അപ്പുറത്തേക്ക് വയനാട്ടിന്റെ പ്രാദേശിക തലത്തിലെ അവസ്ഥ എന്താണ്? വയനാട്ടിൽ തീർച്ചയായിട്ടും അടിത്തട്ടിൽ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ടി സിദ്ദീഖിനോട് പല നേതാക്കളും പരസ്യമായി സഹകരണം പ്രകടിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും അതൊരു വലിയ തർക്കമായി ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അടിത്തട്ടിലൊക്കെ തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് ഇറങ്ങി പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതാക്കളൊന്നും തന്നെ പൂർണ്ണമായിട്ടും സഹകരിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം സിദ്ദീഖിനുണ്ട്. പക്ഷേ സിദ്ദീഖ് അത് പരസ്യമായി പറയാൻ തയ്യാറില്ല. അപ്പം തന്നെ ഈ ബാലകൃഷ്ണന്റെ മണ്ഡലമായ ബത്തേരിയിൽ പോലും അവിടെ മത്സരിക്കുന്നത് കോൺഗ്രസ് വിമതരാണ്. കോൺഗ്രസ് വിമതൻ വിശ്വനാഥൻ സമീപകാലത്ത് സി പി എമ്മിൽ ചേർന്നാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇതേ പ്രശ്നം മാനന്തവാടിയിലുമുണ്ട്. ഇതൊക്കെ തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കിടയാക്കിയ സംഭവങ്ങളാണ്. അതൊന്നും പരിഹരിക്കാൻ ഡി സി സി നേതൃത്വത്തിനായിട്ടില്ല. അതുകൊണ്ട് ഈ ബാലകൃഷ്ണൻ്റെ ഡി സി സി പ്രസിഡന്റ് പദവിയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്കാണ് വയനാട്ടിൽ കാര്യങ്ങൾ പോകുന്നത്. അപ്പം തന്നെ ഉമ്മൻചാണ്ടി വളരെ നിർബന്ധിച്ച് സിദ്ദീഖിനെ നിർത്തിയത് വയനാട്ടിലെ നേതാക്കൾക്ക് സിദ്ദീഖിനെ ഒരുപക്ഷെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അതൊരു ക്ലെയിമായി മാറുമെന്നുള്ള ആശങ്കയും ഒക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഏത് തരത്തിലാണ് വയനാട്ടിൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ വലിയ കോട്ടയായി അറിയപ്പെടുന്ന വയനാട്ടിൽ സമീപകാലത്ത് കാര്യങ്ങൾ പന്തിയല്ല, പരസ്പരമുള്ള തമ്മിൽ തല്ലും, നേതാക്കൾ തമ്മിലുള്ള പലതരത്തിലുള്ള കിടമത്സരങ്ങളൊക്കെ തന്നെ അവിടെ സീറ്റുകൾ നഷ്ടപ്പെടുത്തുമെന്നുള്ള ഒരു ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് കൽപ്പറ്റ തിരിച്ചുപിടിക്കാനാവുന്ന കാര്യത്തിൽ, ഒപ്പം തന്നെ മാനന്തവാടി തിരിച്ചുപിടിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ വലിയ ആശങ്ക കോൺഗ്രസിൻ്റെ അടിസ്ഥാന പ്രവർത്തകർക്കുണ്ട്. ലീഗാണ് ഒരു പക്ഷേ കൂടുതൽ സജീവമായി അവിടെ പ്രവർത്തിക്കുന്നത്.